നമസ്കാരം. ഇന്ന് രാവിലെ ഞാൻ ചെറിയൊരു അന്വേഷണം നടത്തി. സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിൽ അവരുടെ ഏതാണ്ട് മോറട്ടോറിയം നിരക്ക് എത്ര എന്നതായിരുന്നു. അതായത് കേന്ദ്ര സർക്കാർ 3 മാസം മുൻപ് 3 മാസത്തേക്ക് മോറട്ടോറിയം പ്രഖ്യാപിച്ചു, തുടർന്നത് 3 മാസം കൂടി നീട്ടിക്കൊടുത്തു. അങ്ങനെ അത് 6 മാസത്തേക്ക് മോറട്ടോറിയം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതെല്ലാവർക്കും ബാധകമാണ്. സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളുണ്ട്, നമുക്കറിയാം മുത്തൂറ്റ്, മണപ്പുറം, കോട്ടക് മഹീന്ദ്ര തുടങ്ങിയ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളുണ്ട്. വാഹനം വാങ്ങുന്നതിനും വീട് വാങ്ങുന്നതിനുമൊക്കെ ഈ സ്ഥാപനങ്ങൾ വായ്പ കൊടുത്തിട്ടുണ്ട്. ഈ ബാങ്കുകളിൽ വായ്പയെടുത്തവർ, അവർക്കൊരു പ്രത്യേകതയുണ്ട്. അവർ വളരെ, അതായത് മറ്റ് നമ്മുടെ ഷെഡ്യൂൾഡ് ബാങ്കുകളിൽ ലോൺ കിട്ടാത്ത പാവങ്ങളാണ് പലരും ഇവിടെ പോയി ലോൺ എടുക്കുന്നത്. അതുകൊണ്ട് ഇവരിൽ എത്ര പേര് മോറട്ടോറിയം ആനുകൂല്യം ഉപയോഗിച്ചു എന്ന് അന്വേഷിക്കാൻ ഞാനൊരു ചെറിയ അന്വേഷണം നടത്തി. എൻ്റെ ബന്ധങ്ങൾ ഉപയോഗിച്ച് അതിൽ നിന്നും കൃത്യമായ കണക്കല്ലെങ്കിൽ കൂടി വ്യക്തമായ കണക്ക് ഇങ്ങനെയാണ്. മണപ്പുറം ഫൈനാൻസിൽ ലോൺ എടുത്തിരിക്കുന്ന 96% പേരും മോറട്ടോറിയം ആനുകൂല്യം ഉപയോഗപ്പെടുത്തുന്നു. കോട്ടക് മഹീന്ദ്രയിൽ 30%, മുത്തൂറ്റിൽ 30%. അത് മുത്തൂറ്റിലും കോട്ടക് മഹീന്ദ്രയിൽ നിന്നും ലോൺ എടുത്തതിൽ 30% പേരാണ് ഈ മോറട്ടോറിയം ആനുകൂല്യം ഉപയോഗിക്കുന്നത്. ഈ മാഗ്മ എന്ന് പറയുന്ന ഒരു ഈ കമ്പനിയുണ്ട്, അത് കൂടുതലും ഈ വാഹനങ്ങൾക്ക് വായ്പ കൊടുക്കുന്ന കമ്പനിയാണ്. അവരിൽ 98% പേരും മോറട്ടോറിയം ഉപയോഗിച്ചിരിക്കുന്നു. HDFC ബാങ്ക് നമുക്കറിയാം 50% പേരും മോറട്ടോറിയം ഉപയോഗിച്ചിരിക്കുന്നു. അതായത് ഈ സ്ഥാപനങ്ങളിൽ നിന്നും ലോൺ എടുത്തിരിക്കുന്ന ഇത്രയധികം ആളുകൾ ഇപ്പോൾ തിരിച്ചടയ്ക്കുന്നില്ല. അതാണ് മോറട്ടോറിയം എന്ന് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞവരിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന്, SBIയിൽ നിന്നോ ഫെഡറൽ ബാങ്കിൽ നിന്നോ ഒക്കെ അടക്കമുള്ള ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നോ ലോൺ എടുക്കുകയും ഈ മോറട്ടോറിയം ഉപയോഗിക്കുകയും ചെയ്ത അനേകം പേർ എന്നെ കേൾക്കുന്നുണ്ട് എന്നെനിക്കറിയാം. ഞാൻ അവരോടുള്ള എൻ്റെ കണ്ടോളൻസ്, സഹതാപം അറിയിക്കട്ടെ. നിങ്ങൾ ഈ ലോക്ക്ഡൗൺ പീരീഡിലെ ഏറ്റവും സഹതാപം അർഹിക്കുന്ന പാവങ്ങളാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഞാനിത് തുടങ്ങിയപ്പോഴേ പ്രേക്ഷകരോട് പറഞ്ഞിരുന്നു, നിങ്ങൾ ഈ കെണിയിൽ വീടരുതേ എന്ന്. മൊറട്ടോറിയം എന്ന് പറയുന്നത് വഴി നിങ്ങൾക്ക് കിട്ടുന്ന ഏക ആനുകൂല്യം ഈ കാലയളവിൽ നിങ്ങൾ ഇൻസ്റ്റാൾമെൻറ്റ്, നിങ്ങളുടെ അടവ് മുടക്കിയാൽ നിങ്ങളുടെ പേരിൽ നടപടി ഉണ്ടാവുകയില്ല എന്നത് മാത്രമാണ്. അല്ലാതെ ഒരു ഗുണവും നിങ്ങൾക്ക് ലഭിക്കുകയില്ല. അന്നേ ഞാൻ മുന്നറിയിപ്പ് നൽകി, ഈ മോറട്ടോറിയം പീരീഡിന് ശേഷം നിങ്ങൾ ഈ ലോൺ തിരിച്ചടയ്ക്കാൻ തുടങ്ങുമ്പോൾ, അതായത് ഇനി 3 മാസം കൂടി കഴിയുമ്പോൾ നിങ്ങൾ തിരിച്ചടയ്ക്കാൻ തുടങ്ങുമ്പോൾ, നിങ്ങളുടെ ഈ 6 മാസക്കാലയളവിലെ പലിശ നിങ്ങൾ ഒരുമിച്ചടയ്ക്കുകയോ അല്ലെങ്കിൽ ഈ പലിശ തുക നിങ്ങളുടെ മുതലിനോടൊപ്പം ചേർത്ത് നിങ്ങൾ അടച്ചുകൊണ്ടിരിക്കുന്ന മാസത്തിൻ്റെ എണ്ണം കൂട്ടുകയോ ചെയ്യണം. അതായത് നിങ്ങളുടെ അടവിൻ്റെ എണ്ണം കൂടുകയോ ചെയ്യും. ഇത് ഞാൻ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു ഗുരുതരമായ വിഷയം കൂടി അവതരിപ്പിക്കേണ്ടതുണ്ട്. എന്നാൽ അതിന് മുൻപ്, നിങ്ങൾ ഈ അടയ്ക്കുന്നതിലെ പലിശ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചെറുതാണെന്ന് തോന്നും. അല്ല, നിങ്ങളുടെ മുതലിൻ്റെ പകുതിയിലധികവും പലിശയാണ് എന്നോർക്കുക. ഞാൻ എൻ്റെ അനുഭവം പറയാം. ഞാൻ 55 ലക്ഷം രൂപയാണ് ഹൗസിംഗ് ലോൺ എടുത്തിരിക്കുന്നത്, 7 വർഷമായി. നിങ്ങൾക്കറിയാമല്ലോ ആദ്യം പലിശ കൂടുതലാണ്, വർഷം കുറഞ്ഞു വരുന്നതനുസരിച്ച് പലിശ കുറയും. ഞാൻ ഈ 55 ലക്ഷം രൂപ ലോൺ എടുത്തിരിക്കുന്നത് 13 വർഷത്തേക്കാണ്. എങ്ങനെയാണ് ഈ 13 വർഷം വന്നത് എനിക്കറിയില്ല. എൻ്റെ പ്രായവും എൻ്റെ വരുമാനമൊക്കെ കൂട്ടിയുള്ള ഒരു കണക്കാണ്. 13 വർഷത്തേക്കാണ് ഞാൻ ലോൺ എടുത്തിരിക്കുന്നത്. അതിൽ 7 വർഷം കഴിഞ്ഞു. അതായത് ഇനി 6 വർഷം കൂടി ഞാൻ അടയ്ക്കണം. അപ്പോൾ എൻ്റെ മുതൽ പിടിക്കുന്നത് കൂടിക്കൂടി വരിക. ആദ്യം എനിക്ക് പലിശയായിരുന്നു കൂടുതൽ, മുതൽ കുറവായിരുന്നു. അങ്ങനെ ഓരോ വർഷം ചെല്ലും തോറും എൻ്റെ മുതൽ കൂടിക്കൂടി വരിക. ഞാൻ ഇന്ന് ബാങ്കിൽ വിളിച്ച് ചോദിച്ചു, ഞാനിപ്പോൾ അടയ്ക്കുന്ന തുകയും അതിലെ പലിശയും മുതലും ഒന്ന് വീതിച്ചു തരാമോ എന്ന്. അന്ന് ഇന്ന് എന്നോട് പറഞ്ഞത്, ഫെഡറൽ ബാങ്കിലാണ് ഞാൻ ലോൺ എടുത്തിരിക്കുന്നത്, ഫെഡറൽ ബാങ്ക് ഇന്ന് എന്നോട് പറഞ്ഞത് ഞാൻ മാസം ഇപ്പോൾ അടയ്ക്കുന്ന 55,184 രൂപയാണ് എൻ്റെ വീടിൻ്റെ മാസ അടവ്. ഞാൻ അടയ്ക്കുന്ന 55,184 രൂപയാണ്. ഈ കഴിഞ്ഞ മാസം ഞാൻ അടച്ചിരിക്കുന്ന പലിശ 26,000 രൂപയാണ്. അതായത് 7 കൊല്ലം മുൻപേ ഞാൻ ലോൺ എടുത്തിട്ടും ഞാൻ മാസം അടയ്ക്കുന്ന പലിശ 26,000 രൂപയാണ്. ഞാൻ ഈ 6 മാസം ഇത് വേണ്ടെന്ന് വെച്ചിരുന്നു എന്ന് കരുതുക, അതായത് മോറട്ടോറിയം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ അടവ് മുടക്കിയെന്ന് കരുതുക, ഞാൻ 130,000 രൂപ പലിശക്കാരനാവുകയാണ്. അതായത് ഞാൻ 6 മാസം കഴിഞ്ഞ് പുതിയ ലോൺ അടയ്ക്കാൻ ചെല്ലുമ്പോൾ ഈ 130,000 ഒരു പക്ഷേ അതിനും പലിശ കാണുമെന്ന് എനിക്ക് തോന്നുന്നു. പിഴപ്പലിശ കാണില്ല, പക്ഷെ പലിശ കാണും.
കാരണം അവർക്ക് നേരത്തെ കിട്ടേണ്ടതാണല്ലോ. ഞാനത് വെരിഫൈ ചെയ്യാൻ മറന്നുപോയി. എനിവേ, കുറഞ്ഞത് 130,000 രൂപ ഞാൻ ഒരുമിച്ച് അടയ്ക്കേണ്ടി വരും. ആ മാസം അടയ്ക്കേണ്ടി വരുന്ന 50,184 കൂട്ടത്തി 130,000 രൂപയും ഞാൻ കരുതുന്ന കുറച്ച് പലിശ കൂടി കാണുന്നു. അതായത് ഞാൻ 200,000 രൂപ അടയ്ക്കേണ്ടി വരും. മാത്രമല്ല, ഞാൻ ഈ 6 മാസം വരുത്തിയിരിക്കുന്നൊരു ഇടവേളയുണ്ട്. ഇത് വീണ്ടും 6 മാസം കൂടി എനിക്ക് കൂടും. മാത്രമല്ല, പലിശ കൂടി കൂടുമ്പോൾ അതിലും കൂടുതൽ കൂടും. എനിക്ക് ഒരു മെച്ചവുമില്ല. ഏതെങ്കിലും തരത്തിൽ എനിക്ക് പലിശ ഈ പണം അടയ്ക്കാൻ കഴിയുമായിരുന്നെങ്കിൽ, ഭാഗ്യവശാൽ ഞാൻ മൊറട്ടോറിയം സ്വീകരിച്ചില്ല, ഞാൻ അടച്ചുപോയി. ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വിവരം, ഞാൻ ഈ ധനകാര്യ സ്ഥാപനങ്ങളുമായി ഇന്ന് സംസാരിച്ചപ്പോൾ അവരിൽ എന്നോട് പറഞ്ഞ കാര്യം, ഞാൻ പേരുകൾ വെളിപ്പെടുത്തുന്നില്ല, അവരെന്നോട് പറഞ്ഞ കാര്യം, മൊറട്ടോറിയം ഉപയോഗപ്പെടുത്തിയ എല്ലാവർക്കും ഇനി കടം കിട്ടാൻ, ലോൺ കിട്ടാൻ പ്രയാസമാണെന്നാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അതായത് നിങ്ങൾ ഈ പറയുന്ന മണപ്പുറത്തിലെ 96% പേർക്കും മാക്മയിലെ 98% മുത്തൂറ്റിലെയും കോട്ടക് മഹീന്ദ്രയിലെയും 30% പേർക്കും HDFCയിലെ 50% പേർക്കും ഞാൻ ചോദിക്കാത്ത, അതായത് എനിക്ക് കണക്ക് കിട്ടാതെ പോയ SBIയും ഫെഡറൽ ബാങ്കും അടങ്ങിയ കേരളത്തിലെ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ലോൺ മൊറട്ടോറിയം ഉപയോഗപ്പെടുത്തിയ എല്ലാവർക്കും ഇനി ലോൺ കിട്ടാൻ പ്രയാസമാണ്. ഞാനൊരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൻ്റെ മാനേജരോട് സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഞങ്ങൾ പെട്ടിരിക്കുകയാണ്, കാരണം ഞങ്ങൾക്ക് കൃത്യമായി നിർദ്ദേശം കിട്ടിയിട്ടുണ്ട് ഇവർക്കിനി ലോൺ കൊടുക്കേണ്ടത്. അപ്പോൾ പിന്നെ ആരാ ലോൺ എടുക്കുന്നതിൽ 98% പേർക്കും ലോൺ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞ് ഇനി ലോൺ എടുക്കുന്നവർ കണ്ടുപിടിക്കണ്ടേ? ഒന്ന് ആലോചിച്ച് നോക്കുക, ആ ധനകാര്യ സ്ഥാപനങ്ങൾ പ്രതിസന്ധി. അതുകൊണ്ട് ലോൺ കിട്ടുകയില്ല, അത് നമ്മൾ സിബലിനെ നേരിട്ട് ബാധിക്കത്തില്ല, പക്ഷേ മൊറട്ടോറിയം ഉപയോഗപ്പെടുത്തിയോ എന്നറിയാൻ പറ്റും. അങ്ങനെ മൊറട്ടോറിയം ഉപയോഗപ്പെടുത്തിയവർ അവർ പൈസ ഇല്ലാത്തവരാണ്, അവർക്ക് തിരിച്ചടയ്ക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവർക്കിനി ലോൺ കൊടുക്കേണ്ട എന്ന് ധനകാര്യ, അതായത് അവർ ഹൈ റിസ്കിലേക്ക് മാറുവാണ്. നിങ്ങൾ കൃത്യമായി ഇതുവരെ അടച്ചതായിരിക്കും, സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇനി അടയ്ക്കേണ്ടതെന്ന് വെച്ചത്, പക്ഷേ പെട്ടുപോയി. നിങ്ങൾ ഇനി ലോൺ എടുക്കാൻ ചെല്ലുമ്പോൾ നിങ്ങളുടെ സിബലിൽ ഒരു കുഴപ്പവും ഉണ്ടാവത്തില്ല, പക്ഷേ ഈ സിബൽ ഒരു വശത്ത് നിൽക്കും, ഇതൊരു മാനദണ്ഡമാകും. ആരിനി പുതിയ ലോണിന് അപേക്ഷിച്ചാലും ഇത് ഇനി വേറൊരു കഥ ഇങ്ങോട്ട് പറയാം. നിങ്ങൾ ലോണിന് അപേക്ഷിച്ച് അനുവദിച്ച് കിടന്നപ്പോഴാണെന്ന് വെച്ചോളൂ ഈ ഇത് ഉപയോഗിച്ചത്, ഈ ലോൺ റദ്ദ് ചെയ്ത അനുഭവങ്ങളുണ്ട്, അവർക്ക് കൊടുക്കണ്ടെന്ന്. ആലോചിച്ച് നോക്കുക, ലോണില്ലാതെ ജീവിക്കാൻ വയ്യാത്ത മനുഷ്യരെ വീണ്ടും കൂടുതൽ കുഴപ്പത്തിലേക്ക് ചേർന്ന്. അതുകൊണ്ട് ഞാൻ നിങ്ങളോടുള്ള എൻ്റെ സഹതാപം അറിയിക്കുന്നു. ഇനിയെങ്കിലും ആലോചിക്കുക, ഇത്തരം കുഴപ്പത്തിൽ ചാടരുത്. ഒരു നിവൃത്തിയുമില്ലെങ്കിൽ ഒരു നിവൃത്തിയുമില്ല, നിങ്ങൾക്ക് ലോൺ അടയ്ക്കാൻ നിവൃത്തി. പക്ഷേ ഞാൻ കരുതുന്നത് ദൈനംദിനം വരുമാനമുണ്ടാക്കുന്നവർക്കൊക്കെ ഓക്കെ, പക്ഷേ ഏതെങ്കിലും തരത്തിൽ ജോലി ചെയ്യുന്നവർക്ക് അവർക്ക് കാര്യമായ വരുമാനം കുറഞ്ഞു ഞാൻ കരുതുന്നില്ല. മാത്രമല്ല ചെലവ് ഭയങ്കരമായിട്ട് കുറഞ്ഞു, നിങ്ങളുടെ എല്ലാ ചെലവുകളും കുറഞ്ഞില്ലേ? എന്തോരം ചെലവുകളാണ് ജീവിതത്തിലുള്ളത്, സോഷ്യലൈസേഷന് വേണ്ടി മുടക്കുന്ന മുഴുവൻ ചെലവും കുറഞ്ഞില്ലേ? വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചില്ല. അതുകൊണ്ട് ഇച്ചിരി കഷ്ടപ്പെട്ടാണെങ്കിലും അടയ്ക്കാൻ കഴിഞ്ഞവർ ഭാഗ്യവാന്മാർ. ഇനിയെങ്കിലും ഭാവിയിൽ ഇത്തരം അബദ്ധങ്ങൾ കാണിക്കാതിരിക്കാൻ ശ്രമിക്കുക.